All viewers are welcome to Unipunu's new episode. You are watching Unipunu's travel blog. MUDUMALAI Tiger Reserve Forest. ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിൻ്റെ ഇടയിൽ മഴയുണ്ടായിരുന്നു. അത് കാരണം ചിത്രങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കുറവായിരിക്കും. ദയവായി ക്ഷമിക്കുക. നല്ല മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് പൊതുവെ ലൈറ്റ് കുറവായിരിക്കും. അതിൻ്റെ കൂടെ മഴയും കൂടെ ആയിക്കഴിഞ്ഞാൽ സ്കൈ ആകെ ഒരു മൂടി ഇരിക്കും, ഇരുണ്ടുകൂടിയിരിക്കും. അതുകൊണ്ട് മൃഗങ്ങളുടെ സൈറ്റ് എത്രമാത്രം കിട്ടുമെന്ന് അറിയില്ല. എന്നാൽ ഞങ്ങൾ മാക്സിമം ഉണ്ണിപ്പുന്നൂസ് ടീം അത് പ്രയോജനപ്പെടുത്തും എന്ന് കരുതുക. കാഴ്ചകളിലേക്ക് ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ മഴയുണ്ടായിരുന്നു. ടൈഗറിൻ്റെ സൈറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഴ ഉള്ളതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി കുറവായി നിങ്ങൾക്ക് തോന്നുന്നത്. യു ആർ വാച്ചിങ് മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റ് അറ്റ് നീലഗിരി ഡിസ്ട്രിക്ട് ഓഫ് തമിഴ്നാടു സ്റ്റേറ്റ് ഇൻ ഇന്ത്യ. പെയ്യുന്ന സമയത്ത് മൃഗങ്ങൾ ഉൾക്കാടുകളിൽ നിന്ന് വെളിയിലോട്ട് വരാറുണ്ട്. സാധാരണ ചൂടാകുമ്പോൾ മാത്രമേ തിരിച്ച് ഉൾക്കാട്ടിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്ന ഈവനിങ് സഫാരിയാണ്. കേരളത്തിൽ മഴയുള്ളതുകൊണ്ട് ഇതിൻ്റെ തമിഴ്നാട്ടിലെ ബോർഡർ ഏരിയ ബന്ദിപ്പൂരിലും മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ സംശയിച്ചിട്ടാണ് വ്ളോഗിന് പോയത്, സഫാരിക്ക് പോയത്. അതുപോലെ മഴ പെയ്യുകയും ചെയ്തു. വളരെ മനോഹരമായ കാട്, അതിൻ്റെ പച്ചപ്പ്, അത് ഏതൊരു പ്രകൃതി സ്നേഹിയെയും വളരെയധികം സന്തോഷിപ്പിക്കുന്നതാണ്. ഈ ചാനൽ കാണാത്തവർ ദയവായി കാണുക. ചാനൽ കണ്ടാൽ മാത്രം പോരാ. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് റൈറ്റ് യുവർ വാല്യുബിൾ കമൻറ്റ് പ്ലീസ്. കാഴ്ചകളിലേക്ക്. ടൈഗർ, ലെപ്പേർഡ് പോലത്തുള്ള ആനിമൽസിൻ്റെ സാന്നിധ്യം അറിഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടഡ് ഡിയർ ആയാലും സാമ്പ ഡിയർ പോലത്തുള്ള ആനിമൽസ് പ്രത്യേകതരം സൗണ്ട് പുറപ്പെടുവിക്കുകയും മറ്റുള്ളവർക്ക് അതൊരു മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യും. അതനുസരിച്ച് എല്ലാ ആനിമൽസും അലർട്ടായിരിക്കും. കാടിനുള്ളിൽ ചെറിയ കുളങ്ങൾ, നീർച്ചാലുകൾ, അരുവികൾ ഒക്കെ ഉണ്ട്. വൈൽഡ് ആനിമൽസ് പ്രധാനമായും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതേപോലത്തുള്ള സ്മാൾ വാട്ടർ ബോഡീസാണ്. അവർക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യം. ബന്ദിപ്പ് മുതുമല വെച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു
കാടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് സ്പോട്ടഡ് ഡിയേഴ്സാണ്, പുള്ളിമാനുകളുടെ ഒരു കൂട്ടമാണ്. അവർ നമ്മൾ യാത്ര ചെയ്യുന്ന ആ വഴിയുടെ രണ്ട് വശങ്ങളിലുമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. സാധാരണ വാഹനത്തിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവ അകന്നു മാറി പോവുകയാണ്. പക്ഷേ ചെറിയ മഴ ഉള്ളതുകൊണ്ട് അവർക്ക് വലിയ ഭയമില്ല എന്ന് തോന്നുന്നു. പൊതുവെ മാനുകൾ എലിഫൻറ്റിൻ്റെ സാന്നിധ്യത്തിലും മാത്രമേ അവിടെ നിൽക്കുകയുള്ളൂ. കാരണം ഒരു സേഫ്റ്റി കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ മാനുകൾക്കുണ്ട് എലിഫൻറ്റിൻ്റെ അടുത്ത്. ഇപ്പോൾ ഗ്രൂപ്പ് ഓഫ് എലിഫൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അടുത്തായിരിക്കും മാൻകൂട്ടങ്ങൾ കൂടുതൽ കാണുക. ഇതിൽ നിരവധി